ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ ആരംഭവും വളർച്ചയും എന്ന പഠനത്തിലേക്ക് എല്ലാ പ്രിയമുള്ളവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഞങ്ങളുടെ സ്നേഹവും വന്ദനവും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അറിയിക്കുകയാണ്. നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് കർത്താവിൻ്റെ അത്താഴത്തിൻ്റെ അഥവാ അപ്പം നുറുക്കലിൻ്റെ പ്രായോഗികമായ വശത്ത് ചില കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും നാം യേശുക്രിസ്തു പുതിയ നിയമം സ്ഥാപിക്കുവാനായി പാനപാത്രം കൊടുത്തു. ആ പാനപാത്രം ഒരു പ്രാദേശിക സഭയിലേക്ക് വരുമ്പോൾ ഒന്നിലധികം ഉണ്ടാകുവാൻ പാടില്ല എന്ന നിലയിലാണ് തിരുവെഴുത്ത് വ്യക്തമായി പഠിപ്പിക്കുന്നത്. നാം ഇന്ന് കാലങ്ങളിൽ കാണുന്നത് ഓരോരുത്തർക്കും അവനവരുടെ പാനപാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിനപ്പോൾ വീഞ്ഞിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അഥവാ ആ ദ്രാവകത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ദ്രാവകം അതിൽ കുടിച്ചാൽ മതി എന്നുള്ളതാണ്. അത് വ്യത്യസ്തമായ നിലകളിൽ കാര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ക്ലൈമാക്സിലാണ് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാത്രങ്ങൾ ആയിരിക്കുന്നത്. ഇത് തിരുവെഴുത്തിന് നിരക്കുന്നതല്ല എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഒരു പാനപാത്രം എടുത്ത് സ്തോത്രം ചൊല്ലി. അപ്പോൾ ന്യായമായിട്ട് ഞാൻ ചിന്തിക്കുന്നു, കർത്താവ് പാനം ചെയ്യുവാൻ ഉപയോഗിച്ച പാത്രം തന്നെയാണ് യേശു സ്തോത്രം ചെയ്ത് ശിഷ്യന്മാർക്ക് നൽകിയിട്ട് പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ. അവരെല്ലാവരും അതിൽ നിന്ന് കുടിച്ചു എന്നാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. നിങ്ങളെല്ലാവരും ഇത് കുടിപ്പീൻ എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ ദ്രാവകത്തിൻ്റെ പ്രസക്തി ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതിൽ നിന്ന് കുടിപ്പീൻ എന്ന് പറഞ്ഞപ്പോൾ പാത്രത്തോടു കൂടിയാണ് ദ്രാവകം കൈമാറിയത്. പാത്രത്തിനൂടെ അവിടെ പ്രാധാന്യം കൈവരികയാണ് ചെയ്തത്. പാത്രം ഇല്ലാതെ ആ ദ്രാവകത്തിന് മാത്രമായി യാതൊരു പ്രസക്തിയും ഇല്ല എന്നുകൂടി തെളിയുകയാണ്. അത് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പാത്രത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കപ്പെടുന്നുണ്ട് പുതിയ നിയമ ലേഖനത്തിലും. അവിടെ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം അതിൻ്റെ 10-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു. 16-ാം വാക്യത്തിൽ, നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മ അല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മ അല്ലയോ? അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരം ആകുന്നു. നാം എല്ലാവരും ഒരേ അപ്പത്തിൽ അംശികൾ ആകുന്നുവല്ലോ. ഇവിടെ കൊരിന്ത്യ സഭയിലെ തിരുത്തലുകൾക്ക് വിധേയമാക്കുമ്പോൾ അവർക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് ഈ വിഷയം. 11-ാം അധ്യായത്തിലും ഇത് വിഷയം തന്നെ സംസാരിക്കുന്നുണ്ട്. അവിടെ ഈ വിഗ്രഹാരാധന വിട്ടോടുവീൻ, അതുകൊണ്ട് പ്രിയന്മാരെ വിഗ്രഹാരാധന വിട്ടോടുവീൻ എന്ന് ഉള്ള പ്രബോധനത്തോടു കൂടിയാണ് ഇവിടെ ആരംഭിച്ചത്. അതിൻ്റെ കാരണമാണ് പറയുന്നത്. ഇവിടെ എന്തുകൊണ്ട് വിഗ്രഹാരാധന വിട്ടോടണം? നമ്മളുടെ വിഗ്രഹ ആരാധനയിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ മലർക്ക് തുടർന്ന് കിടക്കുകയാണ്. ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ വലിയ അപകടത്തിലേക്ക് ചെന്ന് ചാടുവാൻ ഇടയാകും. നമുക്ക് വേണ്ടി നമ്മുടെ ബുദ്ധി ഉപദേശത്തിനായി ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മളിവിടെ മുമ്പ് വായിക്കുന്നുണ്ട്. 10-ാം അധ്യായത്തിൻ്റെ 1 മുതൽ അതിൻ്റെ 11 വരെയുള്ള വാക്യങ്ങളിലാണ് വായിക്കുന്നത്. ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു ലോകാവസാനം വന്നെത്തിയിരിക്കും നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു. അവിടെയും നാം വിഗ്രഹാരാധനയെക്കുറിച്ച്, അവരുടെ ആരാധനയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെയാണ് വിഗ്രഹാരാധനയായിട്ട് തീർന്നത്. അവർ ജാതികളുടെ നടുവിലേക്ക് പോയി അവരുടെ ദേവീദേവന്മാരെ ആരാധിച്ചപ്പോഴല്ല വിഗ്രഹാരാധനയായി തീർന്നത് എന്ന് ഓർക്കേണ്ടതുണ്ട്. എങ്ങനെ? അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാം ദുർമോഹികളാകാതിരിക്കേണ്ടതിന് തന്നെ. ജനം തിന്നുവാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആകരുത്. ഇവിടെ യഹോവയായ ദൈവത്തിന് ഒരു വിഗ്രഹമുണ്ടാക്കി, ഒരു കാളക്കുട്ടി ഉണ്ടാക്കി. അത് യഹോവയായ ദൈവം എന്ന് തന്നെയാണ് അവർ വിളിച്ചത്. അവർ അർപ്പണങ്ങൾ നടത്തി, അവിടെ ആരാധനകൾ കഴിച്ചു, അതിൽ വലിയ ഉത്സവം ആചരിച്ചു. നോക്കുക, അവരുടെ
നടുവിൽ തന്നെ ഒരു വിഗ്രഹമായിട്ട് രൂപപ്പെടുകയും അതിൻ്റെ മുമ്പിൽ അർപ്പണങ്ങൾ നടത്തുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് വിഗ്രഹ ആരാധന, ആരാധിക്കേണ്ടവനെ ആരാധിക്കാതെ ആരാധിക്കേണ്ടവൻ്റെ ആ പേരിൽ മറ്റ് ചിലത് ആരാധിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഉയർത്തപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു വിഗ്രഹ ആരാധന തന്നെയാണ്. ഓക്കെ, അപ്പോൾ വിഗ്രഹാരാധന ക്രൈസ്തവ വിശ്വാസത്തിൽ ഇപ്പോൾ ധാരാളമായി കടന്നു വരുവാൻ സാധ്യത കൂടുതലാണ്. പോകട്ടെ, ഞാൻ അതിലേക്കല്ലല്ലോ വരേണ്ടത്. ഇവിടെ ഈ ആരാധനയെക്കുറിച്ച് പറയുമ്പോഴാണ്, വിഗ്രഹാരാധന വിട്ടോടുവീൻ എന്ന് പറയുമ്പോഴാണ് നാം ഇവിടെ 16-ാം വാക്യത്തിൽ വായിച്ചത്, നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ. അപ്പോൾ ആ അനുഗ്രഹപാത്രത്തിൽ നിന്നും കുടിക്കുമ്പോൾ അതൊരു കൂട്ടായ്മാനുഭവമായിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഒന്ന്, നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം. അപ്പോൾ അവർ ചേർന്ന് ദൈവത്തെ വാഴ്ത്തുന്ന, സ്തുതിക്കുന്ന ഒരൊറ്റ പാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. കൊരിന്ത്യർ സഭയിൽ കർത്താവിൻ്റെ അത്താഴം ആചരിക്കുമ്പോൾ അഥവാ അപ്പം നുറുക്കുമ്പോൾ അവർ സ്തോത്രം ചെയ്യുന്നത് ഒരേ ഒരു പാനപാത്രത്തിനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം എന്ന്. ആ പാത്രത്തിൽ നിന്ന് കുടിക്കുമ്പോഴാണ് അവൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ എന്ന് നാം വായിക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ. അപ്പോൾ ആ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുമ്പോൾ, ഏതൊരു പാനപാത്രമാണോ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഉപയോഗിച്ചത്, അഥവാ ഏതൊരു പാനപാത്രത്തിൽ ഉയർത്തിക്കൊണ്ടാണോ ദൈവത്തെ മഹത്വപ്പെടുത്തിയത്, ആ പാനപാത്രത്തിൽ നിന്നായിരിക്കണം കുടിക്കേണ്ടത്. അങ്ങനെ കുടിക്കുമ്പോഴാണ് ദൈവനാമം മഹത്വപ്പെടുകയുള്ളൂ. ഇവിടെ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയാണ്. അപ്പോൾ പരസ്പരമുള്ള കൂട്ടായ്മയെക്കുറിച്ചാണ് ഇവിടെ നാം വായിക്കുന്നത്. ആ കൂടി വന്നവർ തമ്മിലുള്ള കൂട്ടായ്മയും അവിടെ ഉളവാക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഒരേ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുന്നതിനാൽ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നു എന്നുള്ള സത്യത്തെ പിന്നെയും ഏറ്റുപറയുകയാണ്. പരസ്പരമുള്ള ബന്ധം ദൃഢീകരിക്കുകയാണ്, ഇഴുകിച്ചേരുകയാണ്, അകൽച്ച ഇല്ലാതാവുകയാണ്. അത് ഈ അപ്പത്തിൽ നിന്നും പാനപാത്രത്തിൽ നിന്നും ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ, അങ്ങനെ കഴിക്കുകയും ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുന്നവർ തമ്മിൽ ഉള്ള ഫെലോഷിപ്പ് വളരെയധികം ആഴത്തിലേക്ക് വേരോടുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഇടയ്ക്ക് അത് പറഞ്ഞു എന്ന് മാത്രമാണ്. തീർച്ചയായിട്ടും നാം കർത്താവിൻ്റെ അത്താഴത്തിൽ നിന്നും പങ്കുള്ളവരാകുമ്പോൾ നമ്മിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം എന്നാണ്. അപ്പോൾ നാം അനുഗ്രഹിക്കുന്ന ഓരോരുത്തരും അവനവൻ്റെ പാത്രം എടുത്ത് അനുഗ്രഹിക്കുകയല്ല. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം, ഒരൊറ്റ പാത്രം. ആ പാത്രത്തിലാണ് അവിടെ ദ്രാവകം ഇരിക്കുന്നത്. ആ ദ്രാവകം കുടിക്കുമ്പോഴാണ് ഇവിടെ അവൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മ. അപ്പോൾ ആ യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റുപറച്ചിലും കൂടിയാണ് ഈ പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരും ഒരേ പാത്രത്തിൽ നിന്നും കുടിക്കുമ്പോൾ തമ്മിൽ കൂട്ടായ്മ. ഞാനത് മുമ്പ് ഓർപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇത്രയും പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വായിക്കുന്ന, നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മ അല്ലയോ. നാം നുറുക്കുന്ന അപ്പം. അപ്പോൾ ഇവിടെ അപ്പം നുറുക്കി കൊടുക്കുവാൻ ആരെയും ഒരു കാർമ്മികന്മാരും ഇല്ല എന്നുള്ളതാണ് വസ്തുത. പാനപാത്രം പകർന്ന് പല പാത്രങ്ങളാക്കാനോ രണ്ടാക്കാനോ ഒന്നും സാധ്യതയില്ല. ഒരു കാർമ്മികന്മാരുടെയും സാധ്യതയില്ല. അപ്പം നുറുക്കലിൽ പോലും അപ്പം എടുത്ത് നുറുക്കി കൊടുക്കുവാൻ യാതൊരു സാധ്യതയും പുതിയ നിയമത്തിൽ ഇല്ല എന്നുള്ളതും അതുകൊണ്ടാണ് ഇവിടെ നാം നുറുക്കുന്ന അപ്പം ഓരോരുത്തരും നുറുക്കുകയാണ്. ഓരോരുത്തരും നുറുക്കുവാനുള്ള സാധ്യതയാണ് അവിടെ ഉള്ളത് തന്നെ. അങ്ങനെ ഉള്ളിടത്താണ് അർത്ഥവത്തായ നിലയിൽ അപ്പം നുറുക്കൽ നടക്കുന്നത്. ദൈവത്തിന് പ്രസാദകരമായ നിലയിൽ ആ ശുശ്രൂഷ നിവർത്തിക്കപ്പെടുകയേ ഉള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, യേശുക്രിസ്തു നുറുക്കി അവർക്ക് കൊടുത്തിട്ട് വാങ്ങി ഭക്ഷിപ്പീൻ എന്ന് പറഞ്ഞു. അവർക്ക് അത് പിന്നെ നുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവനവൻ്റെ പോർഷൻ യേശുക്രിസ്തു നേരിട്ട് കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മഹാപുരോഹിതനായിരിക്കുന്നു. ഈ മഹാപുരോഹിതനായിരിക്കുന്നതിനാൽ നമുക്ക് ഇന്ന് നാം ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു പാനപാത്രം, ഒരു അപ്പം,
ഇവിടെ പറഞ്ഞിരിക്കുന്നത് അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരം ആകുന്നു. നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൽ അംശികൾ ആകുന്നുവല്ലോ. എല്ലാവരും ആ ഒരേ അപ്പത്തിൽ ആണ്, ഒരേ അപ്പത്തിൽ. അപ്പോൾ ഒരപ്പം പാത്രത്തിൽ അതിൽ നിന്ന് നുറുക്കിയെടുക്കുകയാണ്, ഒരു പാനപാത്രം അതിൽ നിന്ന് പാനം ചെയ്യുകയാണ്. ഇത് അതിൻ്റെ തലം പരസ്പരം ക്രിസ്തു വിശ്വാസികൾ, അങ്ങനെ അപ്പം നുറുക്കുവാൻ കൂടി വരുന്നവർ തമ്മിലുള്ള ആ ഹൃദയ ഐക്യതയെയും ബന്ധത്തെയും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതും ഞാൻ ഓർക്കുകയായിരുന്നു. അഥവാ അത് വെളിപ്പെടുത്തുകയാണ്. പരസ്പരം യാതൊരു ധാരണയും ഇല്ലാതെ ഒരു അപ്പത്തിൽ നിന്ന് പാനപാത്രത്തിൽ നിന്നും അവർ പങ്കെടുത്താൽ തീർച്ചയായിട്ടും അത് അയോഗ്യമായ അപ്പം നുറുക്കലാണ് എന്ന് ഓർപ്പിക്കട്ടെ. പറഞ്ഞു വന്നത്, ഒറ്റ ഒരു പാനപാത്രം ആണ് നാം ഉപയോഗിക്കേണ്ടത്. ഒറ്റ അപ്പം മാത്രമായിരിക്കണം ഓരോരുത്തരും ആ അപ്പത്തിൽ നിന്നായിരിക്കണം നുറുക്കേണ്ടതും. ഈ സത്യത്തിലേക്ക് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കേൾവിക്കാരായ എല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.